ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. 2 ദിവസമായിട്ട് ഭയങ്കര ജലദോഷവും തലവേദനയൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഒരു ചുക്കാപ്പി ഉണ്ടാക്കുന്ന ഒരു വ്ളോഗ് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അതിനായിട്ട് ഞാൻ ഉണ്ടാക്കുന്ന രീതി എന്ന് വെച്ചാൽ എല്ലാവരും ഇതുപോലെ ആയിരിക്കണം എന്നില്ല കേട്ടോ. ഇത് എൻ്റെ രീതിയാണ്. ഞാൻ അതിനായിട്ട് എടുത്തിട്ടുള്ളത് തുളസി, കണക്കൂർക്ക, പിന്നെ ആടലോടകത്തിൻ്റെ ഇലയാണ് കേട്ടോ ഇത് കഫം പോവാനായിട്ട് നന്നായിട്ട് സഹായിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അതുകൂടെ ഇടുന്നുണ്ട്. പിന്നെ മുരിങ്ങയുടെ തോല്, അതാണ് ഈ 2 പീസ് കേട്ടോ. മുരിങ്ങയുടെ തോല്, പിന്നെ വെളുത്തുള്ളി, ചുക്ക്, കുരുമുളക്, പച്ചമല്ലി, കടുക്, ഇതൊക്കെയാണ് കേട്ടോ ഞാൻ ചുക്കാപ്പി ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പം ഞാനെല്ലാം നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു വലിയ ഗ്ലാസ്സിന് ഞാനൊരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി തിളച്ച് നന്നായി വറ്റി വരുന്ന സമയത്ത് മാത്രമാണ് ഞാൻ വെല്ലം ഇടുക. അപ്പോൾ അതുവരയ്ക്കും ഇത് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടച്ചു വെച്ചിട്ട് തിളപ്പിക്കാം. അപ്പോൾ അതിൻ്റെ ആവിയൊന്നും പുറത്തേക്ക് പോവില്ല. നമുക്കിനി കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പം അത് നന്നായി വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെല്ലം ഇട്ടു. ഇനി ആ വെല്ലം അലിയുന്ന സമയത്ത് നമുക്ക് കാപ്പിപ്പൊടി കൂടെ ഇട്ടിട്ട് നമ്മുടെ ചുക്കാപ്പി ഇറക്കാം കേട്ടോ. ഇപ്പം നന്നായി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചുക്കാപ്പിയൊക്കെ. കാപ്പിപ്പൊടി ഇട്ടതിന് ശേഷം ഒരുപാട് തിളയ്ക്കണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒരു തിള വന്നത് നമുക്ക് ഇറക്കാം. ഇതാണ് കേട്ടോ ലാസ്റ്റ് കിട്ടിയ നമ്മുടെ ചുക്കാപ്പി. ഞാൻ വലിയ ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചേ കിട്ടുള്ളൂ കേട്ടോ. നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ ചുക്കാപ്പിക്ക്. എരിവും മധുരവും ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ.